നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം. സർവദുഃഖവിനാശായ സന്ധ്യാദീപം നമോസ്തുതേ. നാമം ജപായനം പുണ്യം, നാമം ജപായനം പുണ്യം, നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതി ആധ്യാത്മിക ജീവിതം എന്നാൽ ഓരോ കാര്യവും മനസ്സിലാക്കലാണ്. വസ്തുക്കളുടെ യഥാർത്ഥ സ്വഭാവം അവഗണിക്കലല്ല, അവയിൽ ഭ്രമിക്കലുമല്ല. ജീവിതത്തിലെ നന്മയുടെ വശം കാണുന്നതോടൊപ്പം യാതനയുടെയും ദുഃഖത്തിൻ്റെയും വശം നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ പോലെ, അതാണ് യഥാർത്ഥ അറിവ്. ഭൂരിപക്ഷം പേരും ജീവിതത്തിൻ്റെ സന്തോഷഭാഗം മാത്രം കാണാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അതുകൊണ്ട് നാം സന്തോഷഭാവത്തെ മാത്രം അന്വേഷിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യുന്നു. പക്ഷേ സമമനസ്സോടെ കാര്യങ്ങളെ കാണാൻ പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. കാമനകൾ നമ്മെ ക്ഷണഭങ്കുരങ്ങളായ അനിത്യങ്ങളായ വസ്തുക്കളുടെ പിന്നാലെ ഓടിക്കും. ആശിച്ചത് നമുക്കൊരിക്കലും കിട്ടാറില്ല. എങ്കിലും പ്രതീക്ഷ നമ്മുടെ ആഗ്രഹങ്ങളെ മുന്നോട്ട് നയിച്ചുകൊണ്ടേയിരിക്കുന്നു. ഭർതൃഹരി പറയുന്നത്, നമുക്ക് ആഗ്രഹങ്ങളിലുള്ള പ്രതീക്ഷയെ വിട്ടുകളയൂ, അപ്പോൾ നമ്മുടെ മനസ്സ് തനിയേ ശാന്തമാകും എന്നാണ്. തുടർന്ന് ശ്രീ കാവാലം ശ്രീകുമാർ പ്രശ്നോത്തര രത്നമാലിക ആലപിക്കുന്നത് കേൾക്കാം. കസ്യ ന ശോകോയ സ്യാത് അക്രോധ കിം സുഖം തുഷ്ടി കോ രാജ രഞ്ജന കൃത് കശ്ചശ്വാ നീച സേവകോ യസ്യാത് കസ്യ ന ശോകോ യസ്യാത് അക്രോധ കിം സുഖം തുഷ്ടിഃ കോ രാജ രഞ്ജന കൃത് കശ്ചശ്വാ നീച സേവകോ യസ്യാത്. അടുത്തതായി ശങ്കര സ്തോത്രാമൃതം. ശ്രീ ശങ്കരാചാര്യരുടെ പ്രശ്നോത്തര രത്നമാലികയിലെ ചോദ്യം, ആർക്കാണ് ശോകം അഥവാ ദുഃഖമില്ലാത്തത് എന്നാണ്. ക്രോധമില്ലാത്തവന് ശോകമില്ല എന്നാണ് ആചാര്യൻ്റെ മറുപടി. എന്താണ് സുഖം എന്ന് ചോദിച്ചപ്പോൾ തുഷ്ടി എന്നായിരുന്നു ഉത്തരം. സുഖം എന്നത് ഒരു വസ്തുവിൻ്റെ ലബ്ധിയിലോ അലബ്ധിയിലോ അല്ലെന്നുള്ള സത്യം വ്യാഖ്യാനിക്കുകയാണ് ഇന്ന് ശങ്കര സ്തോത്രാമൃതത്തിൽ സ്വാമി ചിദാനന്ദപുരി. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുഃ ഗുരുർദേവോ മഹേശ്വരഃ ഗുരുസാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം.
പ്രശ്നോത്തര രത്നമാലികയിൽ 56 ശ്ലോകങ്ങളാണ് ശ്രദ്ധിച്ചത്. അവസാനം എന്താണ് അവിദ്യ എന്ന് ചോദിച്ചപ്പോൾ ആത്മാവിൻ്റെ സ്ഫുരണമില്ലായ്മയാണ് അവിദ്യ എന്ന് പറഞ്ഞു. തുടർന്ന് കസ്യന ശോകോ യസ്യാദക്രോധഃ കിം സുഖം തുഷ്ടിഹി കോ രാജാരഞ്ജനകൃത് കശ്ച ശ്വാ നീചസേവകോ യസ്യാത് കസ്യന ശോകോ യസ്യാത് അക്രോധ കിം സുഖം തുഷ്ടിഹി കോ രാജാരഞ്ജനകൃത് കശ്ച ശ്വാ നീചസേവകോ യസ്യാത്. കസ്യന ശോകഃ, ആർക്കാണ് ശോകമില്ലാത്തത്? ശോകം ദുഃഖത്തിൽ നിന്നുണ്ടാവുന്നു. കലങ്ങിയ മനസ്സ്, തീർത്തും കലങ്ങിയ മനസ്സിൻ്റെ ഭാവമാണ് ശോകം, വിഷാദം എന്ന് പറയാം. ആർക്കാണ് ശോകമില്ലാത്തത്? സാധാരണഗതിയിൽ ദുഃഖം ആർക്കില്ലയോ അയാൾക്ക് ശോകമില്ല എന്ന് പറയാം. അല്ലെങ്കിൽ ദ്വന്ദ്വാതീതന് ശോകമില്ല എന്ന് പറയാം. ആത്മജ്ഞാനിക്ക് ശോകമില്ല എന്ന് പറയാം. എന്നാൽ ഇവിടെ പറയുന്നത് അക്രോധഃ, യസ്യാദ് അക്രോധഃ, യാതൊരുവൻ അക്രോധനാണോ അവന് ശോകമില്ല എന്നാണ്. ഇപ്പം ക്രോധം എന്നുള്ളത് ഏതെങ്കിലും പ്രകാരത്തിൽ തൻ്റെ ആഗ്രഹം കാമം തടയപ്പെടുമ്പോഴാണ് ഉണ്ടാകുന്നത്. അപ്പോൾ കാമം എങ്ങനെയെങ്കിലും തടയപ്പെടുമ്പോൾ അത് ക്രോധമായി മാറും. കാമത്തിൽ നിന്നാണ് ക്രോധം ഉണ്ടാകുന്നത്. അങ്ങനെ ക്രോധം വന്നു കഴിഞ്ഞാൽ തീർത്തും സമ്മോഹം വന്നു, ശരിതെറ്റുകളെ തിരിച്ചറിയാത്ത അവസ്ഥ വന്നു. അങ്ങനെ വന്നാലോ പറയരുതാത്തത് പറയും, ചെയ്യരുതാത്തത് ചെയ്യും, ചിന്തിക്കരുതാത്തത് ചിന്തിക്കും. മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും സ്ഥൂല ശരീര പ്രവൃത്തി കൊണ്ടും അരുതാത്തതൊക്കെ ചെയ്യും. അതാണ് ചിന്തിക്കരുതാത്തത് ചിന്തിക്കും, പറയരുതാത്തത് പറയും, ചെയ്യരുതാത്തത് ചെയ്യും. അല്പസമയം കഴിഞ്ഞു, ക്രോധം ശമിച്ചു. സ്വാഭാവികമായി അതിൻ്റെ ഫലമായുള്ള മോഹവും സമ്മോഹവും ശമിക്കും. അപ്പോഴോ മുൻപ് ചെയ്തു പോയതിനെ, മുൻപ് പറഞ്ഞു പോയതിനെ, മുൻപ് ചിന്തിച്ചു പോയതിനെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കും. ആ ദുഃഖം ശോകത്തെ ഉണ്ടാക്കും. അതുകൊണ്ട് ആര് ഉള്ളുകൊണ്ട് സമതയുള്ളവനാണോ, ആര് കാമക്രോധങ്ങൾക്ക് വശകനാവുന്നില്ലയോ, അവന് ദുഃഖവും ഇല്ല. അതാണ് ആർക്കാണോ ശോകമില്ലാത്തത് ചോദ്യത്തിന് മറുപടി, ആര് അക്രോധനാണോ അവൻ എന്ന് മറുപടി പറഞ്ഞത്. അപ്പോൾ അടുത്ത ചോദ്യം ചോദിച്ചു, കിം സുഖം, എന്താണ് സുഖം? സാമാന്യമായിട്ട് സുഖം എന്ന് പറഞ്ഞാൽ അനുകൂല വേദനീയം സുഖം എന്നൊരു ലക്ഷണം പറയാറുണ്ട്. ഇന്നതാണ് സുഖം എന്ന് പറയാൻ പറ്റില്ല. കാരണം സുഖം ദേശത്തിനനുസരിച്ചും കാലത്തിനനുസരിച്ചും വ്യക്തിക്കനുസരിച്ചുമൊക്കെ മാറാം. ഒരു ദേശത്ത്, ഒരു കാലത്ത്, ഒരു വ്യക്തിക്ക് സുഖം എന്നുള്ളത് മറ്റൊരു ദേശത്ത്, മറ്റൊരു കാലത്ത്, മറ്റൊരു വ്യക്തിക്ക് സുഖമാവില്ല, ചിലപ്പോൾ ദുഃഖമാകാം. അതുകൊണ്ട് ഇന്നതാണ് സുഖം, ഇന്നതാണ് ദുഃഖം എന്ന് ആർക്കും പറയാൻ പറ്റില്ല. എങ്കിലും സുഖത്തിൻ്റെ ലക്ഷണം നമുക്ക് പറയാം. എന്തെങ്കിലും ഒരു അനുഭവം അനുകൂലമാണ് എന്ന അറിവിന് വിഷയമാകുന്നുണ്ടെങ്കിൽ അത് സുഖമാണ്. അതുകൊണ്ടാണ് ആചാര്യന്മാർ അനുകൂല വേദനീയം എന്ന് പറയുന്നത്. ആ സ്ഥിതിയിൽ ഇന്ദ്രിയങ്ങളെല്ലാം ഒരു ശോഭനമായ അവസ്ഥയെ പ്രാപിക്കും. കാരണം ഖം ശബ്ദം കൊണ്ട് ഇന്ദ്രിയം അർത്ഥമാക്കുന്നു. അത് സുഷ്ഠു, നല്ലതുപോലെ നിലകൊള്ളുന്ന ഭാവമാണ് സുഖം. സു അധികം ഖം, സുഖം. ഇതാണ് സാമാന്യമായിട്ട് നമ്മൾ സുഖത്തെ മനസ്സിലാക്കുന്നത്. എന്നാൽ ഇവിടെ പറയുകയാണ്, സുഖം എന്ന് പറഞ്ഞാൽ തുഷ്ടിയാണ്. സുഖം എന്താണ് സുഖം എന്ന് ചോദിച്ചപ്പോൾ ഉത്തരം പറഞ്ഞു, തുഷ്ടി, തുഷ്ടിയാണ്. തോഷമുണ്ടാവുക, സന്തോഷമുണ്ടാവുക എന്നുള്ളത് അത് നമ്മുടെ ഒരു ഭാവമാണ്. സാഹചര്യങ്ങളെ, വിഭവങ്ങളെ
എങ്ങനെ നമ്മൾ ഉൾക്കൊള്ളുന്നു അതിനനുസരിച്ചാണ് നമ്മുടെ സന്തോഷം. സന്തോഷം ഒരു മനോഭാവമാണ്, ഒരു വസ്തുവിൻ്റെ അപേക്ഷയിലല്ല സന്തോഷം. ആ വസ്തു നമ്മളിൽ എന്ത് പ്രതികരണം ഉണ്ടാക്കുന്നു അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സന്തോഷം. എപ്പോഴും തൃപ്തി കാണാൻ കഴിയുന്നവൻ, ഒരു സ്ഥലത്ത് നിന്ന് നമുക്ക് അരക്കപ്പ് ചായ തന്നാൽ രണ്ട് മനോഭാവം അവിടെ സാധിക്കും. ഇത്രയേ ഉള്ളോ എന്ന് ചിന്തിക്കാം, ഓ ഇത്ര തന്നു അല്ലോ എന്നും ചിന്തിക്കാം. ആദ്യത്തെ ചിന്തയിൽ അത് ഒരിക്കലും തൃപ്തികരമല്ല, ദുഃഖകരമാകാം, വിദ്വേഷജനകമാകാം, ക്രോധകരമാകാം. എന്നാൽ രണ്ടാമത്തേത് ഇത്ര ഉണ്ടല്ലോ, ഇത്രയും തന്നു അല്ലോ, അതേ വസ്തുവാണ്, വസ്തുവിന് യാതൊരു മാറ്റവുമില്ല, അത് സന്തോഷത്തിന് കാരണമാണ്. ജീവിതത്തിലെ എല്ലാ അനുഭവങ്ങളിലും ഈ പറഞ്ഞതുപോലെ രണ്ട് ഭാവം ഉണ്ടാവാം. അതിലാർക്കാണോ സന്തോഷമുള്ളത് അവൻ ഒരിക്കലും ദുഃഖം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് സുഖം ദുഃഖം എന്നിവ ബാഹ്യമായ എന്തെങ്കിലും വസ്തുവിൻ്റെ ലബ്ധിയിലോ അലബ്ധിയിലോ അല്ല. നേരത്തെ ദുഃഖം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അസന്തോഷ എന്ന് പറഞ്ഞിരുന്നു. ഇവിടെ പറയുകയാണ് സുഖം തുഷ്ടിയാണ്, തോഷമാണ്, അത് മനസ്സിൻ്റെ ഭാവനാ സൃഷ്ടിയാണ്. നല്ലപോലെ ചിന്തിക്കുക, തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം. തുടർന്ന് സനാതനധർമ്മം. ഓം പ്രതീശ്വര്യേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ സാദര പ്രണാമം. അമ്മ എപ്പോഴും പറയുന്നൊരു കാര്യമാണ് വർത്തമാനകാലത്തിൽ ജീവിക്കുക എന്നുള്ളത്. സാധാരണ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്ന് നമുക്കറിയാം. കാരണം സാധാരണ എല്ലാവരും തന്നെ ഭാവിയെക്കുറിച്ച് ആകുലപ്പെടുന്നവരാണ്. രണ്ട് തരത്തിലുള്ള ദുഃഖമാണ് മനുഷ്യനുള്ളത് എന്നാണ് പറയുന്നത്. ഒന്ന് ആധി, പിന്നൊന്ന് വ്യാധി. രണ്ടിനും കാരണം അജ്ഞാനമാണ്. ഒന്ന് മാനസികമാണ്, ഒന്ന് ശാരീരികമാണ്. ആധി എന്ന് പറയുന്നത് സാധാരണ മനുഷ്യൻ്റെ ആഗ്രഹം മൂലമുണ്ടായിത്തീരുന്നത്, പല കാര്യങ്ങളെക്കുറിച്ചുള്ള അവൻ്റെ ഉത്കണ്ഠ, അവൻ്റെ വ്യഥ, അങ്ങനെയാണ് ആധി വരുന്നത്. വ്യാധി വരുന്നതാകട്ടെ മനുഷ്യൻ്റെ അശ്രദ്ധ മൂലവും അല്ലെങ്കിൽ നമ്മുടെ ശാസ്ത്രവിധി പ്രകാരം അവൻ്റെ പൂർവജന്മ പ്രവൃത്തികൾ മൂലമോ എല്ലാം അങ്ങനെ വന്നേക്കാം. അപ്പോൾ ആധി തന്നെ മനുഷ്യന് വീണ്ടും വ്യാധിയായി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകാം. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇത് രണ്ടിനും കാരണം അജ്ഞാനമാണ് എന്നാണ് പറയുന്നത്. മനസ്സും ശരീരവും തമ്മിൽ ബന്ധമുള്ളതിലാണ് ആധി പിന്നീട് വ്യാധിയായി മാറുന്നത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം ക്ലേശമില്ലാത്തൊരു ജീവിതം, അതായത് സുഖം മാത്രമുള്ളൊരു ജീവിതം എന്നുള്ളത് അസാധ്യമായിട്ടുള്ള കാര്യമാണ്. ഇത് നമുക്ക് പ്രത്യേകിച്ച് വല്ല ഗവേഷണം നടത്തി മനസ്സിലാക്കേണ്ട കാര്യമല്ല. സുഖം മാത്രമായിട്ടില്ല, ഒരിക്കലും നമുക്ക് ഒരിടത്തും കാണാൻ സാധിക്കുകയില്ല. നമ്മൾ പുരാണ കഥകൾ വായിക്കുമ്പോൾ, കേൾക്കുമ്പോൾ നമുക്കെപ്പോഴും കാണാൻ സാധിക്കും അതിൽ ഒരു ഭാഗം രാക്ഷസനും ഒരു ഭാഗം ദേവനും നമ്മൾ കാണാറുണ്ട്. ഏത് പുരാണ കഥകൾ ഇങ്ങനെയൊക്കെ കാണാൻ സാധിക്കും. ഇത് തമ്മിലുള്ള ഒരു യുദ്ധം ആണ് കാണുന്നത്. ഇപ്പോൾ ധർമ്മ അധർമ്മം തമ്മിലുള്ള ഈ യുദ്ധത്തിൽ എപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒടുവിൽ ധർമ്മത്തിൻ്റെ ഒരു വിജയമാണ് നമുക്ക് കാണാൻ സാധിക്കുക. കാരണം ധർമ്മമാണല്ലോ വിജയിക്കേണ്ടത്. അധർമ്മത്തിന് ഏതെങ്കിലും തരത്തിൽ വിജയമുണ്ടായാൽ അതൊരിക്കലും തന്നെ സമൂഹത്തിനോ അല്ലെങ്കിൽ വ്യക്തിക്കോ അല്ലെങ്കിൽ ലോകത്തിനോ ഒന്നും തന്നെ അത് ഗുണകരമായിരിക്കില്ല. അതുകൊണ്ട് ധർമ്മമാണ് വിജയിക്കേണ്ടത്. എല്ലാ കർമ്മങ്ങൾക്കും ഫലമുണ്ട് എന്നുള്ളൊരു സത്യമാണ്. ഈ സത്യം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. എല്ലാ കർമ്മങ്ങൾക്കും ഫലമുണ്ട്. ഒരു ഉദാഹരണത്തിന്, നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഒരു ബസ്സിലിരുന്ന് അറിയാതെ ഉറങ്ങിപ്പോയി എന്ന് കരുതുക. നമ്മുടെ തല മുമ്പിലെ കമ്പിയിലിടിച്ചാൽ നമുക്ക് വേദനിക്കും, ചിലപ്പോൾ മുഴക്കുകയും ചെയ്യും. ഇത് അറിയാതെ പറ്റിയതാണ് സത്യത്തിൽ.
ആർക്കും അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷേ അറിയാതെ പറ്റിയ ഒരു സംഭവത്തിനും അവിടെ ഒരു ഫലമുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ കർമ്മങ്ങൾക്കും ഫലമുണ്ട് എന്നതിനാൽ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം എപ്പോഴും നമ്മുടെ ആചാര്യന്മാർ നമുക്ക് പറഞ്ഞു തരാറുണ്ട്. ഇന്ന് നമുക്ക് എല്ലാ തരത്തിലുള്ള അറിവുകളും ലഭ്യമാണ്. അതിനുള്ള സാഹചര്യങ്ങളുണ്ട്, അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഇന്ന് നമുക്ക് ലഭ്യമാണ്. പക്ഷേ നമ്മളൊന്ന് നോക്കിയാൽ മനുഷ്യർ ദുഃഖത്തിലും അജ്ഞാനത്തിലും തന്നെയാണ് ഇരിക്കുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ഈ നേടിയതൊന്നും കൊണ്ട് നമുക്കൊരു ശാന്തി, അതായത് ഒരു സുഖം അല്ലെങ്കിൽ പൂർണ്ണമായൊരു ശാന്തി കിട്ടുന്നില്ല എന്ന് എപ്പോഴാണോ നാം തിരിച്ചറിയുന്നത്, ആ അറിയുന്നിടത്താണ് നമുക്ക് വിവേകം പ്രവർത്തിക്കേണ്ടത്. നമ്മുടെ വിവേകം അവിടെ ഉണർന്ന് പ്രവർത്തിക്കുമ്പോഴാണ് അത് നമുക്ക് പ്രയോജനകരമായ രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് നമ്മെ നിത്യതയുടെയും അല്ലെങ്കിൽ ശാന്തിയുടെയും സത്യത്തിൻ്റെയും എല്ലാം അന്വേഷണത്തിൻ്റെ മാർഗത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും. ആ വഴിയിലൂടെ പോകാൻ നമ്മളെ പ്രേരിപ്പിക്കും. അതിലൂടെ സഞ്ചരിക്കേണ്ടത് ആവശ്യമാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഗുണം. അവിടെ നമുക്ക് ഒരു ഗുരു നമുക്ക് കാണാൻ സാധിക്കും. ഒരു ഗുരുവിനെ കാണാൻ സാധിക്കും. അവിടെ ഗുരു എപ്പോഴും ക്ഷമയോടെ ശിഷ്യനെ കാത്തിരിക്കുന്നുണ്ടാകും. അതാണ് ആധ്യാത്മികമായ മാർഗത്തിൽ വിവേകത്തിൻ്റേതായ പാതയിലൂടെ നമ്മൾ പോകുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ വിവേകം എപ്പോഴാണോ നമുക്ക് പ്രവർത്തിക്കുന്നത്, അത് നമ്മളെ മുന്നോട്ടുള്ള പാതയിലേക്ക് തിരിച്ച് കൊണ്ടുപോവുകയും ചെയ്യും. ഒരു ഉദാഹരണത്തിന്, യുദ്ധത്തിന് മഹാഭാരതത്തിലെ യുദ്ധത്തിന് തൊട്ട് മുമ്പായിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ സഹായത്തിന് വേണ്ടി അർജുനും ദുര്യോധനും പോയ കഥ നമുക്കറിയാം. ആ പോയ സമയത്ത് ഒരു വിവേകപൂർണമായിട്ടുള്ള പെരുമാറ്റം കൊണ്ട് ഭഗവാന്റെ അനുഗ്രഹം, അതായത് ഭഗവാനിൽ നിന്ന് എന്താണോ ലഭിക്കേണ്ടത്, അതായത് ഭഗവാനെ തന്നെ ലഭിക്കേണ്ടതായിട്ടുള്ള സാഹചര്യം അർജുനന് കിട്ടുകയും അതേസമയം ദുര്യോധന് പടയാളികളെ കിട്ടുകയും, അത് യുദ്ധസന്നാഹത്തിന് ആവശ്യമായിട്ടുള്ള യുദ്ധത്തിന് സൗകര്യമുള്ള കാര്യങ്ങൾ കിട്ടുകയും ചെയ്തു. ആ കഥ നമുക്കറിയാവുന്നതാണ്. അതേസമയം അർജുനാകട്ടെ അവിടെ ഭഗവാനോടുള്ള സമർപ്പണവും വിവേകവും കാരണം ഭഗവാനെ തന്നെ കിട്ടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. അതുകൊണ്ടാണ് പറയുന്നത്, വിവേകം എപ്പോഴാണോ ഉണർന്ന് പ്രവർത്തിക്കുന്നത് അതനുസരിച്ചിട്ട് മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് അവൻ്റെ ഉയർച്ചയ്ക്കാവശ്യമായിട്ടുള്ള, അവൻ്റെ ആത്മീയമായ ഉന്നതിക്കാവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ ജീവിത വിജയത്തിനാവശ്യമായിട്ടുള്ളത് എന്താണോ, ആ ലക്ഷ്യത്തിലേക്ക് എന്താണോ വേണ്ടത് അതിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. അതിനുള്ള പ്രയത്നമാകട്ടെ നമ്മുടെ എല്ലാ കർമ്മങ്ങളെല്ലാം എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം അമൃതേശ്വരേ നമഃ. അടുത്തതായി ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം. ശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗന സദൃശം മേഘവർണം ശുഭാഗം ലക്ഷ്മീകാന്ത.
ശംഖചക്രം സകിരീടകുംഭലം സപീതവസ്ത്രം സരസീരുഹീക്ഷണം സഹാരവക്ഷസ്തനശോഭികൗസ്തുകം നമാമി വിഷ്ണു ശിരസാ ചതുർഭുജം യസ്യ സ്മരണമാത്രേണ ജന്മ സംസാരബന്ധനാ വിമുച്യതേ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭ വിഷ്ണവേ നമസ്തേ